ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാൾഡെക്കർ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ അത്യാവശ്യം കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കണം. അതിലാണ് നമ്മൾ ഇതുപോലുള്ള കുറച്ച് ലീഫുകളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഓൾറെഡി ഇതുപോലെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 17 സെൻറ്റിമീറ്റർ ആണ്. ഈ ഒരു 17 സെൻറ്റിമീറ്ററിലാണ് ഞാൻ ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും നമ്മൾ ഈ ഒരു അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു മിനിമം 42 എണ്ണമെങ്കിലും എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് 42 എണ്ണമാണ്. 50 എണ്ണം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇച്ചിരി കൂടെ കാണാനായിട്ട് ഇച്ചിരി കൂടെ ഭംഗിയുണ്ടാവും. ഇനി നമുക്കൊരു ക്ലോക്ക് വേണം. വൈറ്റ് കളർ ക്ലോക്ക് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ വൈറ്റ് കളർ തന്നെ എടുക്കുക, വേറെ കളർ അതിനൊരു മാച്ച് ആവില്ല. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത പോലെ തന്നെ കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് എടുക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ ഈ എടുത്തേക്കുന്ന ക്ലോക്ക് ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തതിനേക്കാളും 1 ഇഞ്ച് ചെറുതായിട്ടും കൂടെ ഉള്ള ഒരു റൗണ്ടും കൂടെ വരയ്ക്കുക. അപ്പോൾ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു റൗണ്ടും കൂടെ ഉള്ളിൽ വരയ്ക്കുക. എന്നിട്ട് ഈ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ക്ലോക്ക് എടുക്കുക. ക്ലോക്കിൻ്റെ പുറകിലായിട്ട് ബാറ്ററി വയ്ക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒരു പേപ്പർ വെച്ചിട്ട്, ഒരു A4 ഷീറ്റോ അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും. ആ ഒരു ഷേപ്പ് നമ്മളൊരു പെൻസിൽ വെച്ചിട്ട് ഒന്ന് വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിപ്പോൾ ക്ലോക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ആ റൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതോടൊപ്പം ഞാനിവിടെ ഓൾറെഡി ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ക്ലോക്ക് എടുത്തിട്ട് അത് കറക്റ്റ് ഫിറ്റിംഗ് ആണോ എന്നൊന്ന് നോക്കുക. കറക്റ്റ് ഫിറ്റിംഗ് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഇതാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മൾ ഈ കാണുന്ന ലീഫുകളെല്ലാം ഒട്ടിച്ചു വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് താഴോട്ട് വീഴാത്ത രീതിയിൽ വേണം. അതായത് ഇങ്ങനെ നമ്മൾ ക്ലോക്ക് ഒന്ന് അനക്കി നോക്കിയാലും താഴോട്ട് വീഴരുത്, അതേ രീതിയിൽ വേണം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ബാംബു സ്റ്റിക്കാണ്. ഇതിലാണ് നമ്മൾ ഈ കാണുന്ന ലീഫുകളെല്ലാം ഹോട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചെടുക്കാൻ പോണത്. അപ്പോൾ 2 ലീഫ് വരുന്ന സ്റ്റിക്കിൽ നമ്മളൊരു 2 ഫിംഗർ ഗ്യാപ്പിൽ വേണം കേട്ടോ ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ 2 ലീഫ് വരുന്ന സ്റ്റിക്ക് ഒരു 14 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ലീഫ് വരുന്ന സ്റ്റിക്കും 14 എണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോട്ടൽ 28 സ്റ്റിക്ക് വേണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇനി നമുക്ക് നല്ല ബ്ലാക്ക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ക്ലോക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ആ ഒരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അതും ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുക കേട്ടോ.
എന്നിട്ട് ഈ റൗണ്ട് ഷേപ്പിലെ കാർഡ് ബോർഡ് ഒന്ന് നിലത്ത് വെച്ചിട്ട് ഇതിൽ ഈ ലീഫുകളൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കുക. അറേഞ്ച് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഒന്നിടവിട്ട ഗ്യാപ്പുകളിൽ വെക്കുക കേട്ടോ. ഒരു ലീഫിൻ്റെ ഒരെണ്ണം വെക്കുക, അതിന് ശേഷം രണ്ട് ലീഫിൻ്റെ വെക്കുക. അങ്ങനെ ഒന്നിടവിട്ട ഗ്യാപ്പുകളിൽ ഇതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഹോട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് സ്റ്റിക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ എനിക്ക് ആ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതായത് ഈ ഒട്ടിച്ചെടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇത് നിലത്ത് വെച്ചിട്ട് വേണം ഇത് ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് ഈ മേശയുടെ മുകളിലൊന്നും വെച്ചിട്ട് ഇതൊന്നും അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഭയങ്കര വലിപ്പമുണ്ട്. അപ്പോൾ അന്നേരം ഈ വീഡിയോ തന്നെ എടുക്കുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒട്ടിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു റൗണ്ട് കാർഡ് ബോർഡ് അതേ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു ഒട്ടിച്ചിരിക്കുന്ന അതൊന്ന് കാണാതിരിക്കാൻ വേണ്ടി വേറൊരു കാർഡ് ബോർഡും കൂടെ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ ഇച്ചിരി കൂടെ നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമുക്ക് ഇതിൽ ഒട്ടിച്ച് വെക്കാനായിട്ട് കുറച്ച് സീക്വൻസുകൾ വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കുന്ന ടൈപ്പിലുള്ള സീക്വൻസ് ആണ്. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ ഓൺലൈനിലൊക്കെ മിററിൻ്റെ പീസുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും, അതായാലും മതി. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചിലവ് കുറച്ചിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒരു കാർഡ് ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫോയിൽ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കുക ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അതിനുശേഷം അത് ഒട്ടിച്ചാലും മതി. ഇപ്പോൾ ഞാൻ ഈ ഒട്ടിച്ചേക്കുന്ന സീക്വൻസിൽ കംപ്ലീറ്റ് ആയിട്ട് എനിക്കത് ഒട്ടിച്ച് തീർക്കാനുള്ള സീക്വൻസ് കിട്ടിയില്ല, ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സീക്വൻസ് കിട്ടിയില്ല അല്ലെങ്കിൽ മിററിൻ്റെ പീസുകൾ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ആ ഒരു ഇതൊന്നും വേണ്ട, ഈ സെയിം ഏകദേശം ഒരു ഫിനിഷിംഗ് ഒക്കെ തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് സീക്വൻസും ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലോക്ക് എടുത്തിട്ട് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.